ഞാൻ ഡോക്ടർ സാബ്രി MC കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് പൾമനോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കൂർക്കം വലി നിദ്രാസ്തംഭന രോഗത്തെക്കുറിച്ചാണ്. കൂർക്കം വലി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? പലപ്പോഴും കൂർക്കം വലി ഒരു രോഗത്തിൻ്റെ ലക്ഷണമായേക്കാം. കൂർക്കം വലി നിദ്രാസ്തംഭന രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ രാത്രി സമയത്ത് ഉറങ്ങിയതിന് ശേഷം കൂർക്കം വലിച്ച് ശ്വാസം നിന്നു പോവുകയും പെട്ടെന്ന് ശ്വാസം കിട്ടാതെ ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അത്തരം രോഗികൾക്ക് പകൽ സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഉറക്കം തൂങ്ങുക, അവരുടെ ജോലി കാര്യങ്ങളിൽ താല്പര്യക്കുറവ് ഉണ്ടാവുക, TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തും പത്രം വായിക്കുന്ന സമയത്തും ഒക്കെ തന്നെ ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി കൂടുതലായിട്ട് കാണാറുണ്ട്. ഇത് ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണ്, അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന രോഗത്തിൻ്റെ ലക്ഷണമാണ്. ഇത് പലപ്പോഴും പല രോഗത്തിലേക്ക് ലീഡ് ചെയ്യുന്ന അസുഖം കൂടിയാണ്. ഹൃദയാഘാതമാണെങ്കിലും സ്ട്രോക്ക് ആണെങ്കിലും അമിതമായ അല്ലെങ്കിൽ അനിയന്ത്രിതമായ പ്രമേഹമാണെങ്കിലും രക്തസമ്മർദ്ദമൊക്കെ ഈ രോഗത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇത് കാരണം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ കൃത്യമായ ചികിത്സ കൊടുത്ത് ഇതിൻ്റെ ഗുരുതരമായ മറ്റ് രോഗങ്ങളിലേക്ക് പോകുന്നത് നമ്മൾ തടയേണ്ടത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഇഗ്നോർ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ അത്ര അവഗണിക്കുന്ന ഒരു രോഗമാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ. നമ്മുടെ മൂക്ക് മുതൽ തൊണ്ട മുതൽ ഫാരിങ്സ് ലാരിങ്സ് മുതൽ ഇതുവഴി നമ്മുടെ ശ്വാസം നേരെ നമ്മുടെ ശ്വാസനാളികളിലേക്ക് എത്തുകയാണ് നമ്മൾ ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നത്. ആ പാസേജിൽ തടസ്സം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ശ്വാസം പോകുന്നതിൻ്റെ ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ സൗണ്ട്, നമ്മൾ അവിടെ തടസ്സമുള്ള ഭാഗത്തുണ്ടാകുന്ന വൈബ്രേഷൻ സൗണ്ടാണ് നമ്മൾ കൂർക്കം വലിയായിട്ട് കേൾക്കുന്നത്. ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവർ പോളിസോമിനോഗ്രഫി അല്ലെങ്കിൽ ഒരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നോക്കിയിട്ട് ഈ രോഗത്തിൻ്റെ തീവ്രത നിർണ്ണയിക്കുകയും രോഗനിർണയം നടത്തുകയും ചെയ്യണം. ശ്വാസം നിന്നു പോകുന്നതിൻ്റെ ഒരു മണിക്കൂറിൽ എത്ര തവണ നിന്ന് പോകുന്നുണ്ട് എന്നതിൻ്റെ ക്രമം അനുസരിച്ച് അല്ലെങ്കിൽ നമ്പർ അനുസരിച്ച് ഒരു ഇൻഡെക്സ് നോക്കിയിട്ടാണ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെ തീവ്രത മനസ്സിലാക്കുന്നത്. അത് ഒരു 30-ലധികമൊക്കെയുള്ള രോഗികൾ തീവ്രമായിട്ടുള്ള ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ബാധിച്ച രോഗികളാണ്. അവർക്ക് കൃത്യമായ ചികിത്സ എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. ചികിത്സാ രീതികൾ അമിത ഭാരമുള്ള പൊണ്ണത്തടിയൊക്കെയുള്ള അല്ലെങ്കിൽ കഴുത്തിന് ചുറ്റും കൊഴുപ്പ് കൂടുതൽ ഉള്ള ആൾക്കാരിലൊക്കെയാണ് ഈ രോഗം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അവർക്ക് ഭാരം കുറയ്ക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ചികിത്സാ രീതി. കൂടാതെ കൃത്യമായ വ്യായാമ രീതികൾ മുറ തെറ്റാതെ കൊണ്ടുപോവുക, കൂടാതെ പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശ്ശീലങ്ങൾ ഒഴിവാക്കുക, ഇതൊക്കെ ഇതിൻ്റെ ചികിത്സയുടെ പ്രധാനപ്പെട്ട രീതികളാണ്. ഇതിലൊന്നും മാറ്റം വരാത്ത രോഗികൾ, പ്രത്യേകിച്ചും ആപ്നിയ ഹൈപ്പോപ്നിയ ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ പറഞ്ഞ് ആ തീവ്രത ഗുരുതരമായ 30-ലധികമുള്ള രോഗികൾ CPAP എന്ന് പറഞ്ഞ ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി ഉറങ്ങേണ്ടതായിട്ട് വരും. ഇത് പലപ്പോഴും ഈ കൂർക്കം വലി നിദ്രാസ്തംഭന രോഗം വരാൻ കാരണം ഈ CPAP മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ആ ഒരു പ്രഷർ വഴി നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പോൾ ശ്വാസം ഈസി ആയിട്ട് പാസ് ചെയ്യാൻ സാധിക്കുകയും നമ്മൾ ഉറക്കം വളരെ സ്മൂത്തായിട്ട് പോവുകയും ചെയ്യും. അങ്ങനത്തെ രോഗികൾക്ക് നമുക്ക് ഈ CPAP മെഷീൻ്റെ സഹായത്തോടു കൂടി വളരെ സുഖമായ ഉറക്കം ലഭിക്കുകയും അവർക്ക് പകൽ സമയത്ത് വളരെ ഉന്മേഷത്തോടു കൂടി അവരുടെ ജോലി കാര്യങ്ങളിലും മറ്റും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. ഈ രോഗം കൃത്യമായ ചികിത്സ കൊടുത്തില്ലെങ്കിൽ പലപ്പോഴും ഗുരുതരമായ മറ്റ് അസുഖങ്ങളിലേക്ക് ഇത് ലീഡ് ചെയ്തേക്കാം. ഹൃദയാഘാതം, സ്ട്രോക്ക്, അനിയന്ത്രിതമായ പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ, കൂടാതെ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ്, പലപ്പോഴും ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയും ആക്സിഡൻറ്റിൽ പോലും പോകാനുള്ള സാധ്യത ഇത്തരം രോഗികൾക്ക് കൂടുതലാണ്. അതുകൊണ്ട് ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ കൃത്യമായ ചികിത്സ കൊടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ചില രോഗികളിൽ സർജറി മുഖേനയും ഈ രോഗങ്ങൾ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തരം രോഗലക്ഷണങ്ങൾ അവഗണിക്കാതെ ആ രോഗങ്ങളുടെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഭാരം നിയന്ത്രിക്കുന്നത് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, കൃത്യമായ എക്സസൈസുകൾ ചെയ്യുക, പുകവലിക്കുന്നവരാണെങ്കിൽ പുകവലി ഉപേക്ഷിക്കുക, മദ്യപിക്കുന്നവർ മദ്യപാനം ഉപേക്ഷിക്കുക, ഇതിൻ്റെ ടെസ്റ്റുകൾ ചെയ്ത് രോഗനിർണയം നടത്തുക, അതിൻ്റെ ചികിത്സ എത്രയും പെട്ടെന്ന് എടുക്കുക എന്നുള്ളത് വളരെ സുപ്രധാനമായിട്ട് കാര്യമാണ്. നന്ദി, നമസ്കാരം.